കാട്ടാക്കട അമ്പലത്തിൻകാലിയിൽ വിമുക്തഭടൻ ബന്ധുവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി 5 വയസ്സുകാരിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും വീട്ടിലെ സാധന സാമഗ്രികൾ വലിച്ചുവാരിയിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ശരിക്കും രാവിലെ കുഞ്ഞിന്റെ തുണി കഴുകാൻ വേണ്ടി പുറത്തെടുത്തിട്ടു. എന്നിട്ട് മോനെ വയ്യാത്തത് കൊണ്ട് ഞാനും അവനും കൂടെ പടിയിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ ഒരാൾ ഗേറ്റ് തുറന്ന് കയറി വീടിനകത്ത് കയറി വരുന്നു. ആരെന്ന് ചോദിക്കുന്നതിന് മുമ്പ് എന്നെ കത്തിയെടുത്ത് കൊച്ചിന്റെ നേരെ കാണിച്ചിട്ട് ഇപ്പൊ കുത്തിക്കളയും മിണ്ടിപ്പോകല്ലോ. നിന്റെ ശബ്ദം കേട്ടുമായിരുന്നു, നിന്റെ അമ്മയെ വിളിക്കടിയിരുന്നു. ഞാൻ എനിക്ക് വിളിക്കാനൊന്നും പറ്റില്ല. അമ്മ എന്നെ വിളിച്ചപ്പോഴും ശബ്ദം കേൾക്കരുതെന്ന്. അപ്പോഴേക്കും അമ്മ വന്നു. അമ്മ വന്നിട്ട് ഞങ്ങളെ പിടിച്ച് തള്ളി പിടിച്ച് വലിച്ച ഹാളിലെ കസേരയിൽ കൊണ്ടിരുത്തി. ഞാൻ ഇരിക്കാൻ മടിച്ചപ്പോൾ പിടിച്ച് തള്ളയൊക്കെ ചെയ്തു. പേടിച്ചിട്ടാണ് ഇരിക്കാൻ മടിച്ച പിടിച്ച് തള്ളി. പിന്നെ ഇങ്ങനെ വസ്തുവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു ഓരോന്ന് ചോദിച്ചിട്ട് അമ്മയെ അടിച്ചു. അമ്മയെ അടിച്ചു. ഞാൻ പറഞ്ഞു ന്യൂറോ പേഷ്യൻ്റാണ്, ഒന്നും ചെയ്യല്ല, ഒരുപാട് രോഗിയാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ അടിച്ചു. ഞാൻ അപ്പോഴും മാമ മാമ എന്നാണ് വിളിച്ചത്. എനിക്ക് ഞാൻ വേറെ എന്തോന്ന് വിളിക്കുന്നു, ആ കള്ളനാണെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഇതൊക്കെ തരാം. എനിക്ക് നിന്റെ ഒക്കെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു അമ്മയെ ഉപദ്രവിച്ചു. ഞാൻ എന്തോന്നോ പറഞ്ഞു അമ്മയെ ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞപ്പോ എന്നെ ഇവിടെ അടിച്ചു. എനിക്ക് ഇവിടെ അടിച്ചു അങ്ങനെ. അത് കഴിഞ്ഞ് യവനെ കൊന്നു കളയും. അനങ്ങിയ ഇവന്റെ കഴുത്ത് അറുത്ത് കളയും. എന്തൊക്കെയോ ഒന്നും വ്യക്തമല്ല. അങ്ങനെയൊക്കെ ഒരുമാതിരിയൊക്കെ പറഞ്ഞു. കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചോ? കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചോ? ഇവന് ദേഹത്തൊന്നും തൊട്ടില്ല, പക്ഷെ വലിച്ചോണ്ട് പോയി, വലിച്ചോണ്ട് പോയി, കത്തി ഇങ്ങനെ വലിച്ചോണ്ട് പോയി. മുറിയില് കയറി കെട്ടിയിട്ട് എനിക്ക് ചില തീരുമാനങ്ങളുണ്ടോ എന്തോ എനിക്ക് പറയുന്നതും വ്യക്തമല്ല. ഞാൻ ജീവൻ എടുക്കാൻ മടിക്കാതെയാണ് നിൽക്കണേ. മുറി കയറുന്നു പറഞ്ഞ് മുറിയിൽ കയറ്റി കെട്ടാൻ പറഞ്ഞൊരു സാരി എടുത്ത് തന്നു. സാരി കെട്ടാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നി കെട്ടിയിട്ട് കൊല്ലാൻ തന്നെ വേറെ എന്തോന്നോ ഒരുമാതിരി തോന്നി. അമ്മയെ അടിക്കാൻ പോയപ്പോൾ ഞാൻ ആ ഇതിൽ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് ഓടി. അവൻ തറയിൽ കിടന്നു. അപ്പോഴേക്കും അമ്മ അടിക്കായിരുന്നു. എന്തൊക്കെയോ ബഹളം കേൾക്കണുണ്ടു മുറിക്കകത്ത്. ഞാൻ കേട്ടിട്ടില്ല. ഞാൻ എവിടെയാണ് ആദ്യം കത്തിക്കുന്നത്? ഞാൻ വലിച്ചുകൊണ്ട് ഇവിടുന്ന് ഓടിയപ്പോ ജംഗ്ഷനിൽ നിന്ന് ആളുകളെല്ലാം തിരികെ ഇങ്ങോട്ട് വന്ന് എന്റെ ശബ്ദം കേട്ടു. എന്നെ അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് എല്ലാരും കൂടെ വന്ന് അപ്പോഴാണ് അമ്മ രക്ഷപ്പെട്ടത്. വിമുക്തഭടനായ ജയകുമാറാണ് ബന്ധുവും വിമുക്തഭടനുമായ സുരേഷ് കുമാറിന്റെ വീട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ഈ സമയം സുരേഷ് കുമാർ മറ്റൊരിടത്ത് പോയിരിക്കുകയായിരുന്നു. സുരേഷ് കുമാറിന്റെ ഭാര്യ പത്മജ, മകൾ നീതി, നീതിയുടെ മകൻ സിദ്ധാർത്ഥ് 5 എന്നിവർ വീട്ടിൽ ഉണ്ടായിരുന്നത്. കുഞ്ഞിനെ ഓടിക്കുകയും തൂക്കിയെടുക്കുകയും ചെയ്തു. തുണി നനയ്ക്കും, മോള് തുണി നനയ്ക്കാനായിട്ട് കുഞ്ഞിനെയും കൊണ്ട് പോവായിരുന്നു. അപ്പോൾ എന്തോ ഒരു സൗണ്ട് അതിൽ വിളി ആയിട്ടുകൊണ്ട് ഞാൻ അടുക്കളയിൽ നിന്ന് മുൻവശത്ത് വന്നു. വീട്ടിലോട്ട് തരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വന്നപ്പോണ്ട് ഒരാൾ കത്തി കൊണ്ട് കുഞ്ഞിൻ്റെ നേരെ നിന്ന് കുത്തി കുടഞ്ഞെടുത്ത് കളയുന്നു പറഞ്ഞു. അവളെ മോളെ ഭീഷണി പറ്റിയ സെറ്റിലൊക്കെ തള്ളിയിട്ട് അവിടെ എത്തി മുൻവശത്ത്. എന്നിട്ട് പിന്നെ അവൾ പറഞ്ഞു എന്തെങ്കിലും ഉൾപ്പെടിയോ എന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ തരാം, ഞങ്ങൾ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഒന്ന് വിളിക്കാനോ പോലെ സമ്മതിച്ചില്ല. അപ്പോൾ കുന്നുകളയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വലിച്ചഴച്ചുകൊണ്ട് ഹാളിൽ സെറ്റിയിലോട്ട് തള്ളിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ ഇരുന്നപ്പം പറഞ്ഞു ഈ വഴി വെട്ടായും പിന്നെ കാരണക്കാരൻ നീയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങളല്ല, ഒരുപാട് പേര് ചേർന്നൊക്കെ ഇന്നത് വഴി വെട്ടിയതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒറ്റ അടിക്കാവില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു അപ്പോൾ മാമ പറഞ്ഞു മാമ ഞങ്ങളൊന്നും ചെയ്തതല്ല, ഞങ്ങളെ ഉപദ്രവിക്കാം. അപ്പോൾ പണ്ടത്തെ വഴി ഇതല്ലല്ലോ ഡി, ഇപ്പോൾ നിൻ്റെ അമ്മ അച്ഛനോ ആരോ അല്ലേടി ആ വഴി വെട്ടിയതെന്ന് മാറ്റി വെട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാൻ ചെറുപ്പത്തിലേ ഉള്ള കാര്യം, എനിക്ക് എന്നെ അറിഞ്ഞുകൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. വീണ്ടും അടിച്ചു. പിന്നെ എന്തോ പിന്നെ കത്തി കൊണ്ട് വന്നു. ഇപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞിനെത്തി വെറുതെ വെള്ളം കൊച്ചു പേടിച്ചോളൂ. ഞാൻ അവനെ ഇപ്പോൾ കൊന്നോളിയെന്ന് പറഞ്ഞു. അവൻ്റെ നീതി വീണ്ടും കത്തിയാണ്. എന്നിട്ട് വേറെ മൂന്നും കൂടെ പറഞ്ഞ് ഞങ്ങളൊരു ഭൂമിനകത്ത് കൊണ്ട് കയറ്റിയിട്ട് എൻ്റെ മോളോട് പറഞ്ഞ് എൻ്റെ കൈ കെട്ടി. അപ്പോൾ അവൾ പറഞ്ഞു അയ്യോ എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തതാണ്, അമ്മയൊന്നും ചെയ്യലെന്ന് പറഞ്ഞപ്പോൾ നിന്നെയും കെട്ടാം എന്ന് പറഞ്ഞിട്ട് അവൻ കെട്ടാനായിട്ട് എടുത്തിട്ട്. അപ്പോൾ ഇവൾ തുണി എന്തോ പിടിച്ച് വലിച്ചെന്നു. അപ്പോൾ അവിടെ കെട്ടാൻ തുടങ്ങിയപ്പോഴേക്കും എങ്ങനെയോ എൻ്റെ മോക്ക് അവളിറങ്ങി ഓടി കൊച്ചിനെ വലിച്ചോണ്ട് ഓടി ആ മുറിയിൽ നിന്ന്.
അപ്പൊ എന്നെ പിടിക്കുന്ന കപ്രാളത്തിൽ അവൻ തെറ്റിയ പാടിയില്ല. എന്റെ മുടി ഇങ്ങനെ കറക്കി കുത്തി പിടിച്ചു വെച്ചിരുന്നു. എന്നിട്ട് വലിച്ചഴച്ച് ഗ്രില്ല് പൂട്ടാനാണെന്നാണ് മുൻവശത്തോട്ട് കൊണ്ടുവന്ന് ഗ്രില്ല് പൂട്ടിയിട്ട് അടുത്ത ഡോറ് പൂട്ടാൻ തുടങ്ങിയപ്പോഴേക്കും എങ്ങനെ പിടിവിട്ടു പിടിവിട്ട് ഞാൻ പിറക് വെച്ചിട്ട് വാതിൽ തുറന്ന് ഓടി ഇറങ്ങി. അത്ര എനിക്കറിയാം ഓടി വന്നപ്പോൾ ചേച്ചിയൊക്കെ അവിടെ നിന്ന് ഞാൻ വിളിച്ചുകൊണ്ട് ഓടി. അത്ര എനിക്ക് ആരാണ് ഇതെല്ലാം ചെയ്തത് ആരാണ്? പിന്നീടാണ് അറിഞ്ഞത് അപ്പുറത്ത് അജയൻ എന്നാളാണ്. ഇദ്ദേഹം മുഖംമൂടി വല്ലതും വെച്ചിരുന്നു. സംഭവം അറിഞ്ഞ് നാട്ടുകാർ കൂടുകയും സുരേഷ് കുമാറിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ സുരേഷ് പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും വിവരം അറിയിച്ചു. ജയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബങ്ങൾ തമ്മിൽ നേരത്തെ തന്നെ വഴിതർക്കം ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ നടന്നിരുന്നു. ഇന്ന് മദ്യപിച്ച് മദ്യക്കുപ്പിയുമായി എത്തിയാണ് ജയകുമാർ അതിക്രമം നടത്തിയത്. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. വാർത്തകളും വിശേഷങ്ങളും ഒറ്റക്ലിക്കിനറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കൂ.